ഹരേ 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 കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ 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 കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ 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 കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ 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 കൃഷ്ണ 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 ഹരേ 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 രാമ രാമ ഹരേ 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 കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ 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 കൃഷ്ണ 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 ഹരേ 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 രാമ രാമ ഹരേ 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 കൃഷ്ണ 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 ഹരേ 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 രാമ രാമ ഹരേ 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 കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ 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 ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം അജ്ഞാനതിമിരാന്ധസ്യ ജ്ഞാനാഞ്ജനശലാകയ ചക്ഷുരുന്മീലിതം യേന തസ്മൈ ശ്രീഗുരവേ നമഃ. ശ്രീചൈതന്യമനോഭീഷ്ടം സ്ഥാപിതം യേന ഭൂതലേ സ്വയം രൂപകഥാ മഹ്യം ദദാതി സ്വപദാന്തികം വന്ദേഹം ശ്രീഗുരോൻ ശ്രീയുതപദകമലം ശ്രീഗുരോൻ വൈഷ്ണവാംശ ശ്രീരൂപം സാഗ്രജാതം സഹഗണ രഘുനാഥാനിദന്തം സജീവം സാദ്വൈതം സാവധൂതം പരിജനസഹിതം കൃഷ്ണചൈതന്യദേവം ശ്രീരാധാകൃഷ്ണപാദാൻ സഹഗണ ലളിത ശ്രീവിശാഖാംനിദംശ ഹേ കൃഷ്ണ കരുണാ സിന്ധോ ദീനബന്ധോ ജഗത്പദേ ഗോപേശ ഗോപികാന്ത രാധാകാന്ത നമോസ്തുതേ തപ്ത കാഞ്ചന ഗൗരാംഗി രാധേ വൃന്ദാവനേശ്വരി വൃഷഭാനുസുതേ ദേവി പ്രണമാമി ഹരിപ്രിയേ. വാഞ്ചാകൽപതരുഭ്യശ്ച കൃപാ സിന്ധുഭ്യൈവ ച പതിതാനാം പാവനേഭ്യോ വൈഷ്ണവേഭ്യോ നമോ നമഃ. നമാവോം വിഷ്ണുപാദായ കൃഷ്ണപൃഷ്ഠായ ഭൂതലേ ശ്രീമതേ ജയപതാക സ്വാമിനിധി നാമിനെ നമാചാര്യപാദായ നിതായ് കൃപാപ്രദായിനെ ഗൗരഗദാദാമദായ നഗരഗ്രാമധാരിണേ നമാവോം വിഷ്ണുപാദായ കൃഷ്ണപൃഷ്ഠായ ഭൂതലേ ശ്രീമതേ ഭക്തിവേദാന്ത സ്വാമിനിധി നാമിനെ നമസ്തേ സാരസ്വതേ ദേവേ ഗൗരവാണി പ്രചാരിണേ നിർവിശേഷ ശൂന്യവാദി പാശ്ചാത്യദേശധാരിണേ ജയ ശ്രീകൃഷ്ണ ചൈതന്യ പ്രഭു നിത്യാനന്ദ ശ്രീ ദ്വൈത ഗദാധര ശ്രീവാസാദി ഗൗരഭക്തവൃന്ദ. ഹരേ കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ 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 കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ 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 കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ ഹരേ ഹരേ. ജയ ജയ ഭാഗവത ദേവാ ജയ ജയ ഭാഗവത. ജയ ജയ രാധാ കൃഷ്ണ സ്വരൂപ ജയ ജയ ഭാഗവത ദേവാ ജയ ജയ ഭാഗവത. നിഗമകൽപതരോർഗളിതം ഫലം സുഖമുഖാദമൃതദ്രവ സംയുതം പിബത ഭാഗവതം രസമാലയം മുഹുരഹോ രസികാ ഭുവി ഭാവുക. നാരായണം നമസ്കൃത്യം നരം ചൈവ നരോത്തമം ദേവീം സരസ്വതീം വ്യാസം തതോ ജയമുദീരയേത്. നഷ്ടപ്രായേഷു ഭദ്രേഷു നിത്യം ഭാഗവത സേവയാ ഭഗവതി ഉത്തമ ശ്ലോകേ ഭക്തിർഭവതി നൈഷ്ടകി. മൂകം കരോതി വാചാലം പങ്കും ലംഘയതേ ഗിരേ യത്കൃപാതമഹം വന്ദേ ശ്രീഗുരും ദീനതാരിണം പരമാനന്ദമാധവം.
മതേകബന്ധോ മത്സംഗ്യൻ മന്മഗുരോ മന്മഹാദന മന്നിഷ്ടാരക മദ്ഭാഗ്യ മദാനന്ദ നമസ്തുതേ. ഗ്രന്ഥരാജ് ശ്രീമദ് ഭാഗവതം കി ജയ്. ശ്രീല പ്രഭുവാദി കി ജയ്. ശ്രീ ഗുരുദേവ് കി ജയ്. നിതായ് ഗൗര പ്രേമാനന്ദേ. ഹരി ഹരി ബോൾ. കൃഷ്ണായ വാസുദേവായ ഹരയേ പരമാത്മനെ പ്രണതക്ലേശനാശായ ഗോവിന്ദായ നമോ നമ. പഞ്ചതത്വാത്മകം കൃഷ്ണം ഭക്തരൂപസ്വരൂപകം ഭക്താവതാരം ഭക്ത്യാഖ്യം നമാമി ഭക്തശാക്തികം. അന്താരാഷ്ട്ര കൃഷ്ണബോധ മംഗളൂരു ശ്രീ ശ്രീ രാധാ ഗോവിന്ദ മന്ദിർ. ഇന്നത്തെ ഭാഗവതം ക്ലാസ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഹരേ കൃഷ്ണ. പ്രണാമം എല്ലാവർക്കും. പ്രണാമം മാതാജി. ഹരേ കൃഷ്ണ. നമ്മൾക്ക് തുടങ്ങാം. ശ്ലോകം 15. അന്തകാലേ തു പുരുഷ ആഗതേഗത സാധ്വസഃ ചിന്ത്യാത സംഘശസ്ത്രേണ സ്പൃഹം ദേഹേനു യേചതം. ജീവിതത്തിന്റെ അന്ത്യഘട്ടത്തിൽ ഒരുവന് മരണത്തെ കൂസാത്ത നിർഭയത്വം ഉണ്ടായിരിക്കണം. മാത്രവുമല്ല ഭൗതിക ശരീരത്തോടും അതിനെ സംബന്ധിക്കുന്ന സകലതിനോടും സമസ്ത ഭൗതിക ആഗ്രഹങ്ങളോടുമുള്ള അഭിനിവേശം ഒരുവൻ നിശ്ചയമായും വിച്ഛേദിക്കണം എന്നാണ് നമ്മൾ ഇന്നലെ ഭാവാർത്ഥത്തിലൂടെ മനസ്സിലാക്കിയത്, വിവർത്തനത്തിലൂടെ. ഇനി ഭാവാർത്ഥം നോക്കാം. ഓം നമോ ഭഗവതേ വാസുദേവായ. ശ്രീകൃഷ്ണ പ്രഭുവാദിക്ക് ജയ്. ഭാവാർത്ഥം: വിലപ്പെട്ട മനുഷ്യോർജത്താൽ സൃഷ്ടിക്കപ്പെട്ടതെല്ലാം ഈ ഭൗതിക ലോകത്ത് തന്നെ ഉപേക്ഷിക്കേണ്ടി വരുമെന്നുള്ളത് സുസ്ഥാപിതമായൊരു സത്യമാണെങ്കിലും ഈ ഭൗതിക ലോകത്ത് സ്ഥായിയായൊരു അധിവാസം ഉണ്ടാക്കണമെന്ന് മനുഷ്യർ ചിന്തിക്കുന്നുവെന്നതാണ് ലജ്ജാവഹമായ ഭൗതികവാദത്തിന്റെ ഭോഷത്വം. അല്ലെ? നമ്മൾ ഓരോന്നും വെട്ടിപ്പിടിച്ച് നോക്കാൻ തൻ്റേതാക്കാൻ നോക്കണം. എങ്ങനെയാണത്? വിലപ്പെട്ട മനുഷ്യോർജത്താൽ, നമ്മുടെ ഊർജത്താൽ തന്നെ നമ്മൾ സൃഷ്ടിക്കും. നമ്മളായിട്ട് സൃഷ്ടിക്കപ്പെട്ടതെല്ലാം ഈ ഭൗതിക ലോകത്ത് തന്നെ ഉപേക്ഷിക്കേണ്ടി വരും. നമ്മൾക്ക് ഒന്നും കൊണ്ടുപോകാൻ പറ്റൂല. മഹാനായ അലക്സാണ്ടർ ചക്രവർത്തി രാജ്യം മുഴുവൻ വെട്ടിപ്പിടിച്ചു. രാജ്യത്ത് എല്ലാ ഇതോളം വെട്ടിപ്പിടിച്ച് തൻ്റെ ഭരണത്തിന് കീഴിലാക്കി. അവസാനം അദ്ദേഹത്തിന് മനസ്സിലായി ഇതൊന്നും തനിക്ക് കൊണ്ടുപോകാൻ പറ്റില്ല. അവസാനം ഭഗവാന്റെ ഓർമ്മ വന്നപ്പോൾ അദ്ദേഹം എന്താ പറഞ്ഞത്? എനിക്ക് ശവപ്പെട്ടി ഉണ്ടാക്കുമ്പോൾ 2 കൈകളും പുറത്തേക്ക് ഇടാനായിട്ട് 2 സുഷിരങ്ങൾ വെക്കണം എന്ന് പറഞ്ഞു. എന്ന് വെച്ചാല് അദ്ദേഹം ഒന്നും കൊണ്ടുപോയിട്ടല്ലേ പോണതെന്ന് നാട്ടുകാരെ അല്ലെങ്കിൽ ജനങ്ങളെ അറിയിക്കാൻ വേണ്ടിയിട്ട് 2 കൈയും പുറത്തേക്ക് ഇട്ടുകൊണ്ടാണ് അദ്ദേഹത്തിന്റെ ശവപ്പെട്ടി ഉണ്ടാക്കണമെന്ന് നിർദ്ദേശം കൊടുത്തത്. അപ്പൊ അതാണ് മനുഷ്യ ഊർജത്താൽ സൃഷ്ടിക്കപ്പെട്ടതെല്ലാം ഈ ഭൗതിക ലോകത്ത് തന്നെ ഉപേക്ഷിക്കേണ്ടി വരുമെന്നുള്ളത് സുസ്ഥാപിതമായൊരു സത്യമാണെങ്കിലും അതൊക്കെ എല്ലാവർക്കും അറിയാം. നമ്മൾ പോകുമ്പോൾ ഒന്നും കൊണ്ടുപോവില്ല എന്ന്. പക്ഷേ ഈ ഭൗതിക ലോകത്ത് സ്ഥായിയായ ഒരു അധിവാസം ഉണ്ടാക്കണമെന്ന് മനുഷ്യർ ചിന്തിക്കുന്നു എന്നതാണ് ലജ്ജാവഹമായ ഭൗതികവാദത്തിന്റെ ഭോഷത്വം. അല്ലെ? അങ്ങോട്ടും ഇങ്ങോട്ടും അതിർത്തി തർക്കവും എൻ്റെ മണ്ണ് അവൻ്റെ വേലി ഇവിടെ വന്നു, അങ്ങനെ പോയി, അതിനു വേണ്ടി തല്ലൂട്ടം, അങ്ങനെയൊക്കെ ആയിട്ട് നമ്മൾ ഓരോ നിമിഷവും ഭയങ്കരമായിട്ട് ലജ്ജാവഹമായിട്ടാണ് ഭൗതികവാദത്തിന്റെ ഭോഷത്വം. മരണാനന്തരം കൂടുതലായി യാതൊന്നും വരാനില്ലെന്നും കുറച്ച് വർഷത്തേക്ക് മാത്രമുള്ള ഈ ജീവിതം തന്നെയാണ് സർവസ്വമെന്ന് ആത്മാവിനെ കുറിച്ച് യാതൊരു അറിവുമില്ലാത്ത വിഡ്ഢികളായ രാഷ്ട്രതന്ത്രജ്ഞന്മാർ, തത്വചിന്തകന്മാർ മുതലായവർ ചിന്തിക്കുന്നു. കുറച്ച് വർഷമുള്ളതാണ്, പിന്നെ അത് കഴിഞ്ഞ് നമ്മളെല്ലാവരും പിരിഞ്ഞു പോകേണ്ടവരാണ് എന്നവരൊന്നും വിചാരിക്കുന്നില്ല. ലോകത്തിൽ വിദ്യാസമ്പന്നരെന്ന് സ്വയം വിശേഷിക്കുന്നവരെ പോലും ഈ അല്പജ്ഞാനം നശിപ്പിച്ചുകൊണ്ടിരിക്കുന്നു. അവര് പോലും അത് ആരൊക്കെ എന്തൊക്കെ പറഞ്ഞാലും അവര് പോലും അത് അംഗീകരിച്ചു കൊടുക്കുന്നില്ല. ഓരോ നിമിഷവും നാളെ ഞാൻ എന്തുണ്ടാക്കും, എന്ത് ചെയ്യണം, അങ്ങനെ ഓരോ. ഹരേ കൃഷ്ണ. മ്യൂട്ട് ചെയ്തേക്ക്. ഈ അല്പജ്ഞാനം നശിപ്പിച്ചുകൊണ്ടിരിക്കുന്നു. എന്നിട്ടും വിഡ്ഢികളായ ഭൗതികവാദികൾക്ക് അടുത്ത ജന്മത്തെക്കുറിച്ചോ അടുത്ത ജന്മത്തിൽ എന്താണ് സംഭവിക്കാൻ പോകുന്നത് എന്നതിനെ കുറിച്ചോ യാതൊരു ഉത്കണ്ഠയുമില്ല. ആരും പറയുന്നില്ല അല്ലെ അടുത്തൊരു ജന്മം ഉണ്ടാകും, അതൊക്കെ വെറുതെ ആണെന്നാണ് പറയുന്നത്. ഒരു മനുഷ്യ ജീവിതം ഉള്ളൂ, അത് അടിച്ചു പൊളിച്ച് സുഖമായിട്ട് ജീവിക്കണം എന്നുള്ളത് തന്നെയാണ് എല്ലാവരുടെയും ചിന്ത.
ഈ അല്പജ്ഞാനം നശിപ്പിച്ചുകൊണ്ടിരിക്കുന്നു. മാത്രമല്ല അതിന്റെ ഘോരഫലം അത്യന്തം തീക്ഷ്ണമായി അനുഭവപ്പെട്ടും കൊണ്ടിരിക്കുന്നു. എന്നിട്ടും വിഡ്ഢികളായ ഭൗതികവാദികൾക്ക് അടുത്ത ജന്മത്തെക്കുറിച്ചോ അടുത്ത ജന്മത്തിൽ എന്താണ് സംഭവിക്കാൻ പോകുന്നത് എന്നതിനെക്കുറിച്ചോ യാതൊരു ഉത്കണ്ഠയുമില്ല. വെറും ബാഹ്യവസ്ത്രമായ ഈ ശരീരത്തിന്റെ നാശത്തിന് ശേഷവും ജീവസത്തയുടെ വ്യക്തിത്വം നശിക്കുന്നില്ലെന്ന് ഒരുവൻ നിശ്ചയമായും ഗ്രഹിക്കണം. വെറും ബാഹ്യവസ്ത്രമാണ് അല്ലെ ഈ ശരീരം. ഈ ശരീരം നമ്മള് ഇത് എന്താണ് വാസാംസി ജീർണാനി എന്ന് പറഞ്ഞ പോലെ ജീർണിക്കുമ്പോൾ നമ്മ ഇതിവിടെ ഉപേക്ഷിച്ച് പോകേണ്ടതാണ്. അപ്പൊ ഈ ശരീരത്തിന് നാശത്തിന് ശേഷവും ജീവസത്തയുടെ വ്യക്തിത്വം നശിക്കുന്നില്ലെന്ന് ഒരുവൻ നിശ്ചയമായി ഗ്രഹിക്കണം. ഭഗവത്ഗീതയിലെ പ്രാഥമിക നിർദ്ദേശമാണത്. ഒരുവൻ മുഷിഞ്ഞ വസ്ത്രം മാറുന്നത് പോലെ വ്യക്തിഗത ജീവസത്തയും ശരീരം മാറുന്നു. നമ്മുടെ ജീവാത്മാവിന് താങ്ങാൻ പറ്റാത്ത ഒരു ശരീരമായി, അതായത് അത് പഞ്ചഭൂതങ്ങൾ കൊണ്ട് നിർമ്മിതമാണ്. എന്തൊക്കെ കൊണ്ടാണ് നമ്മുടെ ശരീരം നിർമ്മിതമായിരിക്കുന്നത്? ഭൂമി, ആകാശം, ഭൂമി, വായു, ജലം, അഗ്നി. ആകാശം, ഭൂമി, അഗ്നി, ജലം, വായു, അങ്ങനെ പഞ്ചഭൂതങ്ങൾ കൊണ്ട് നിർമ്മിതമായ ഈ ശരീരം എന്തെങ്കിലും ഇതുകൾ വന്നു കഴിഞ്ഞാല് അത് ഈ ഇതിൽ തന്നെ തിരിച്ചു പോവുകയും ചെയ്യും. പഞ്ചഭൂതങ്ങളിൽ തന്നെ ലയിച്ചു ചേരാനുള്ളതാണ്. അപ്പൊ അത് നമ്മൾ മനസ്സിലാക്കുന്നില്ല. ആത്മീയ ശരീരമാണ് ശ്രേഷ്ഠമായ ശരീരം അടുത്ത ജന്മത്തിൽ. ആകയാൽ മരണം എന്നത് ഒരുവൻ മുഷിഞ്ഞ വസ്ത്രം മാറുന്ന പോലെ വ്യക്തിഗത ജീവസത്യവും ശരീരം മാറുന്നു. ഈ ശരീരമാറ്റത്തെയാണ് മരണം എന്ന് വിശേഷിപ്പിക്കുന്നു. പക്ഷെ നമുക്ക് നമ്മുടെ ഏറ്റവും അടുപ്പുള്ളവരോ ഒക്കെ മരിച്ചാൽ നമുക്ക് താങ്ങാൻ സാധിക്കില്ല. അത് അടുപ്പം നമ്മൾ അവർക്ക് വേണ്ടി എന്തൊക്കെ ചെയ്തു, അവര് നമ്മൾക്ക് വേണ്ടി എന്തൊക്കെ ചെയ്തു, അതൊക്കെ നമ്മൾ ചിന്തിച്ച്, പക്ഷെ നമ്മുടെ ഉള്ളില് ഒരു വിചാരം വേണം, എന്ത്, നാളെ എനിക്കും വരാൻ പോകുന്നത് ഈ ഒരു അതിഥി തന്നെയാണെന്നുള്ള ഒരു ഇത് നമ്മൾക്ക് ഉണ്ടായിരിക്കണം. ആകയാൽ മരണം എന്നത് വർത്തമാന ശരീരത്തിന്റെ കാലാവധി അവസാനിക്കുമ്പോൾ, ഇത്ര ശ്വാസം തീർന്നു കഴിഞ്ഞാൽ നമ്മൾ എന്ത് ചെയ്യണം? അടങ്ങി പോകുക തന്നെ വേണം. ആ ശ്വാസം നീട്ടിക്കിട്ടാനാണ് യോഗികളൊക്കെ പ്രാണായാമം അങ്ങനെയൊക്കെ ചെയ്ത് അവര് ശ്വാസഗതിയെ കൺട്രോൾ ചെയ്യാൻ പഠിക്കണം അല്ലെ. അങ്ങനെ ചെയ്ത് കഴിയുമ്പോൾ നമ്മുടെ ശ്വാസം വളരെ കുറച്ച് മാത്രമേ ഉപയോഗിക്കുന്നുള്ളൂ. നമ്മളെന്താണ് ഭക്ഷണം കഴിക്കുന്നതിനനുസരിച്ച് നമുക്ക് വായു വേണം. അതിനുവേണ്ടി ശ്വാസം വലിച്ചുകൊണ്ടേയിരിക്കും. തീരണേനും പതമ വയറ്റിലേക്ക് വീണ്ടും ഇട്ടുകൊണ്ടേയിരിക്കും. അപ്പൊ അതിന് അങ്ങനെയായിട്ട് ആകെ ശരീരത്തെ പോഷിപ്പിക്കൽ മാത്രമാണ് നമ്മുടെ ജോലി. അപ്പൊ അതിന് വേണ്ടിയിട്ട് ഊർജം ഇങ്ങനെ വലിച്ചെടുത്തുകൊണ്ടേയിരിക്കും. ആകയാൽ മരണം എന്നത് വർത്തമാന ശരീരത്തിന്റെ കാലാവധി അവസാനിക്കുമ്പോൾ നടത്തപ്പെടുന്ന ഒരു ശരീരമാറ്റ പ്രക്രിയയാണ്. ബുദ്ധിമാനായ ഒരുവൻ നിശ്ചയമായും ഇതിന് തയ്യാറായിരിക്കുകയും അടുത്ത ജന്മത്തെ ശ്രേഷ്ഠമായൊരു ശരീരം ലഭിക്കുന്നതിന് യത്നിക്കുകയും വേണം. നമ്മൾ എന്ത് വേണം? ഭാഗവതം കേൾക്കണം, ശാസ്ത്രഗ്രന്ഥങ്ങളൊക്കെ പഠിക്കണം, നാമം ചൊല്ലണം, ഭഗവാനിലേക്ക് എത്തിച്ചേരണം എന്നുള്ളത്. ഇനി അഥവാ ഈ ജന്മത്തിൽ നമുക്ക് അതിനുള്ള ഭാഗ്യം ലഭിച്ചില്ലെങ്കിൽ എന്ത് വേണം? അടുത്ത ജന്മം, നല്ലൊരു ജന്മം കിട്ടണേ ഭഗവാനെ. ഒരു വൈഷ്ണവന്റെ വീട്ടില്, വൈഷ്ണവന്റെ, അല്ലാണ്ട് ബ്രാഹ്മണ കുലത്തിൽ ജനിക്കണം എന്നല്ല പറയുന്നത്. ബ്രാഹ്മണ കുലത്തിൽ ജനിച്ചവർ ഇഷ്ടംപോലെ മത്സ്യമാംസാദികളും അതൊക്കെ ഉപയോഗിക്കുന്നവരുണ്ട്. അപ്പൊ നമ്മൾക്ക് എന്ത് വേണം? അടുത്ത ജന്മത്തില് ഒരു വൈഷ്ണവന്റെ, ഭഗവാനെ പൂജിക്കുന്ന ഒരു ഗൃഹത്തില് ജനിക്കണം എന്നാണ് നമ്മൾ പ്രാർത്ഥിക്കേണ്ടത്. അപ്പൊ ആകയാൽ മരണം എന്നത് വർത്തമാന ശരീരം യത്നിക്കണം. പരബ്രഹ്മത്തിലേക്ക് അഥവാ ഭഗവത് ധാമത്തിലേക്ക് മടങ്ങി ചെല്ലുന്നവർ സ്വായത്തമാക്കുന്ന ആത്മീയ ശരീരമാണ് ശ്രേഷ്ഠമായ ശരീരം. ഈ സ്കന്ധത്തിലെ 2-ാം അധ്യായത്തിൽ ഈ കാര്യം സവിസ്തരം പ്രതിപാദിക്കപ്പെടും. നമ്മൾ ഓരോ അധ്യായം കഴിയുന്തോറും നമ്മൾ ഭഗവാനിലേക്ക് കൂടുതൽ അടുക്കപ്പെടാനുള്ള കാര്യങ്ങളൊക്കെ ശ്രീല പ്രഭുപാദരെ ഭാവാർത്ഥത്തിലൂടെ നമുക്ക് നൽകിക്കൊണ്ടേയിരിക്കും. എന്നാൽ ശരീരമാറ്റത്തെ സംബന്ധിച്ചിടത്തോളം ഒരുവൻ തീർച്ചയായും ഇപ്പോൾ തന്നെ അടുത്ത ജീവിതത്തിന് തയ്യാറെടുത്തിരിക്കണം. ബുദ്ധിമാന്മാരെ അങ്ങനെയാണ് ചെയ്യേണ്ടത്. നമ്മള് ഈ ശരീരം മാറ്റി നല്ലൊരു ശരീരം കിട്ടാനായിട്ട് നമ്മൾ എന്ത് ചെയ്യണം? തീർച്ചയായും ഇപ്പോൾ തന്നെ അടുത്ത ജീവിതത്തിന് തയ്യാറെടുത്തിരിക്കണം. വിഡ്ഢികളായ മനുഷ്യർ
താൽക്കാലികമായ ജീവിതത്തിന് കൂടുതൽ പ്രാധാന്യം കൽപ്പിച്ചിരിക്കുന്നു. അല്ലെ, ഈ ജീവിതം ആസ്വദിക്കാനുള്ളതാണ് എന്ന് കരുതി അവർ കൂടുതൽ പ്രാധാന്യം കൽപ്പിക്കുന്നു. അതിനാൽ മൂഢരായ നേതാക്കൾ ശരീരത്തോടും ശരീരബന്ധങ്ങളോടും നിവേദനം നടത്തുന്നു. ശരീര സംബന്ധമായ ബന്ധങ്ങൾ ഈ ശരീരത്തോട് മാത്രമല്ല, ഭാര്യ, കുട്ടികൾ, കുടുംബാംഗങ്ങൾ, സമൂഹം, രാജ്യം എന്നിങ്ങനെ മറ്റനേകം കാര്യങ്ങളോടൊപ്പം ജീവിതാന്ത്യം വരെ നീണ്ടു നിൽക്കുന്നു. അപ്പൊ ഓരോരുത്തർ പോയി കഴിഞ്ഞാല്, ഒരു ഭാര്യ മരിച്ചാല് വേറൊരു ഭാര്യനെ ഉടനെ കൊണ്ടുവരും. അത് കഴിഞ്ഞിട്ട് അതിൽ കുട്ടികള്, അങ്ങനെ ഇങ്ങനെയൊക്കെ ആയിട്ട് നമ്മള് ജീവിതാന്ത്യം വരെ ഇത് നീണ്ടു നിൽക്കുന്നു. മരണാനന്തരം ഇപ്പോഴത്തെ ശരീരബന്ധങ്ങളെയെല്ലാം ഒരുവൻ വിസ്മരിക്കുന്നു. നമുക്ക് അടുത്തൊരു ജന്മം കിട്ടിയാലും നമ്മൾക്ക് ഓർമ്മയുണ്ടാവില്ല നമ്മൾ കഴിഞ്ഞ ജന്മത്തിൽ ആരായിരുന്നു അല്ലെങ്കിൽ എവിടെയായിരുന്നു എന്ന് ഓർമ്മിക്കില്ല. രാത്രിയിൽ ഉറങ്ങുമ്പോൾ ഇതിനോട് സാമ്യമുള്ള ഒരു ചെറിയ അനുഭവം നമുക്കുണ്ടാകുന്നുണ്ട്. നമ്മൾ ഒന്നറിയാണ്ട് ഇങ്ങനെ കിടന്നുറങ്ങണ്. നേരം വെളുക്കുമ്പോ നമ്മൾക്ക് കൃഷ്ണാബോധം ഉള്ളത് കൊണ്ട് ഭഗവാൻ നമ്മളെ വിളിച്ചുണർത്തുന്നുണ്ട്. അല്ലെ, പെട്ടെന്ന് നമ്മുടെ ജീവൻ നമ്മുടെ ശരീരത്തിലേക്ക് വരുമ്പോൾ മാത്രമാണ് നമ്മൾ എഴുന്നേൽക്കണത്. ആ സുഖനിദ്ര എന്ന് പറയുന്നത് ശരിക്കും പറഞ്ഞാല് മരണാവസ്ഥ തന്നെയാണ്. രാത്രിയിൽ ഉറങ്ങുമ്പോൾ ഇതിനോട് സാമ്യമുള്ള ഒരു ചെറിയ അനുഭവം നമുക്കുണ്ടാകുന്നുണ്ട്. കുറച്ച് മണിക്കൂറുകൾ മാത്രം നീണ്ടു നിൽക്കുന്ന ഒരു താൽക്കാലികമായ അവസ്ഥയാണ് ഉറക്കത്തിലുള്ള ഈ മറവിയെങ്കിലും ഉറങ്ങുന്ന വേളയിൽ ഈ ശരീരത്തെക്കുറിച്ചും ശരീര സംബന്ധമായ ബന്ധങ്ങളെക്കുറിച്ചും എല്ലാം നാം വിസ്മരിക്കുന്നു. നമ്മുടെ അടുത്ത് ആര് കിടക്കുന്നുണ്ടെന്നോ അല്ലെങ്കിൽ നമ്മൾ എങ്ങനെയാണോ കിടക്കുന്നോ നമ്മുടെ ശരീരത്തിലെ വസ്ത്രങ്ങൾ എങ്ങനെ ഇടാൻ പോയിട്ടുണ്ടോ ഇതൊന്നും നമുക്ക് ചിന്തയില്ല. അല്ലെ, അങ്ങനെ നമ്മൾ ഉറങ്ങുക, അതായത് ഒരു ശരിയായ ഒരു കൊച്ച് മരണം തന്നെയാണ്. ഈ ശരീരത്തെക്കുറിച്ചും ശരീര സംബന്ധമായ ബന്ധങ്ങളെക്കുറിച്ചും എല്ലാം നാം വിസ്മരിക്കുന്നു. നമ്മുടെ അഭിലാഷം അനുസരിച്ച് പ്രകൃതി നിയമങ്ങൾക്ക് വിധേയമായി ഒരു നിശ്ചിത കാലയളവിലേക്കായി നമുക്ക് സമ്മാനിക്കപ്പെടുന്ന മറ്റൊരു ശാരീരിക ചട്ടക്കൂട് വികസിപ്പിച്ചെടുക്കുന്നതിന് വേണ്ടി കുറച്ച് മാസങ്ങൾ ഉറങ്ങുന്നു എന്നതിൽ കവിഞ്ഞ് യാതൊന്നും തന്നെയല്ല മരണം. ഇതാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. ഇനി അടുത്ത കാലയളവിലേക്കായി നമുക്ക് സമ്മാനിക്കപ്പെടുന്ന മറ്റൊരു ശാരീരിക ചട്ടക്കൂട്, ഒരു നമ്മുടെ പ്രവർത്തിക്കനുസരിച്ചുള്ള ഒരു ശരീരം വികസിപ്പിച്ചെടുക്കുന്നതിന് വേണ്ടി കുറച്ച് മാസങ്ങൾ നാം ഉറങ്ങുന്നു. അതാണ് മരണം. അതിൽ കവിഞ്ഞ് യാതൊന്നും തന്നെയല്ല മരണം. ആകയാൽ ഈ വർത്തമാന ശരീരത്തിൽ ഉള്ളിടത്തോളം കാലം ഒരുവൻ തൻ്റെ ആഗ്രഹങ്ങളെ ക്രമേണ മാറ്റണമെന്നേ ഉള്ളൂ. നമ്മളൊരു മരിച്ച വീട്ടിൽ പോവുകയാണെങ്കിൽ നമ്മൾ നോക്കും, ഭാര്യ കരയുന്നുണ്ടാ, മക്കള് കരയുന്നുണ്ടാ, അവരൊക്കെ എന്താ ഇത് കരയാത്തത് എന്നുള്ളൊരു ചിന്തയാണ് നമ്മൾ ഓരോരുത്തരും ഇങ്ങനെ ശ്രദ്ധിച്ചുകൊണ്ടേയിരിക്കാം. എന്നാലും പെണ്ണെ ഒരു തുള്ളി കണ്ണീര് പുറത്ത് വരണില്ല എന്നൊക്കെയാണ് നമ്മുടെ ചിന്തകൾ പോവുക. അല്ലെ, അതേസമയം പിന്നെ വന്നിട്ട് അറിയോ എന്തൊരു കരച്ചിലായിരുന്നു അവിടെ, സഹിക്കണില്ല എന്നൊക്കെ പറഞ്ഞ് അങ്ങനെയും പറയും. അപ്പൊ അതിന് വർത്തമാന മനുഷ്യ ജീവിതത്തിൽ വേണ്ടത്ര പരിശീലനം നേടേണ്ടതുണ്ട്. പക്ഷെ മുന്നത്തെ ഇതൊന്നും ആൾക്കാർക്കില്ല. അല്ലെ, കുറച്ച് നേരമൊക്കെ ഇങ്ങനെ ഇരിക്കുമ്പോഴത്തേനും ആൾക്കാര് ഇത് ബോഡി എടുക്കാൻ നേരമില്ലേ, എടുക്കണം, ഇത് കർമ്മങ്ങൾ നടത്തണം എന്നുള്ളൊരു ചിന്ത തന്നെയാണ്. കുറെ നേരം അവിടെ വെച്ചാല് നമ്മൾക്കും അസ്വസ്ഥതയാണ്. അപ്പൊ ശരിക്കും പറഞ്ഞാല് ചൂടാറുന്നതിന് മുമ്പ് ആ ക്രിയകളൊക്കെ ചെയ്യണം എന്നുള്ളതും ഉണ്ട്. അല്ലെ, ഇപ്പൊ അതെല്ലാം ഐസിൽ വെച്ച് 3-4 ദിവസം 24 മണിക്കൂർ ശരീരത്തിന്റെ ആ ചൂട് മാറുന്നതിന് മുമ്പ് ചെയ്യണം എന്നൊക്കെയാണ് അല്ലെ പറയാ. മുന്നൊക്കെ അങ്ങനെയൊക്കെ ചെയ്തിരുന്നു. എന്നുവെച്ചാൽ അകലെയുള്ളവരെ നമ്മൾക്ക് അറിയിക്കാനോ അവരെ വരുത്താനോ ഒന്നുമുള്ള മാധ്യമങ്ങളോ ഒന്നും ഉണ്ടായിരുന്നില്ല. ഇപ്പൊ അതെല്ലാം പറഞ്ഞു കഴിയുമ്പോഴത്തേനും മക്കളായാലും തിരിച്ചെത്തി വേറെ പ്രശ്നങ്ങളൊന്നും ഇല്ലെങ്കിൽ അതെല്ലാം നടത്തി അവരുടേതായ കർമ്മങ്ങളൊക്കെ ചെയ്യാണ് ചെയ്യണത്. അപ്പൊ നമ്മള് അധികം വിഷമിക്കേണ്ട കാര്യമില്ല. മനുഷ്യ ജീവിതത്തിൽ വേണ്ടത്ര പരിശീലനം നേടേണ്ടതുണ്ട്. ജീവിതത്തിന്റെ ഏതെങ്കിലും ഘട്ടത്തിലോ അല്ലെങ്കിൽ മരണത്തിന് മുമ്പുള്ള ഏതാനും നിമിഷങ്ങളിലോ ഈ പരിശീലനം തുടങ്ങാം. ശൈശവത്തിൽ തന്നെ പരിശീലനം ആരംഭിക്കുകയാണ് സാധാരണ രീതി. ബ്രഹ്മചര്യത്തിൽ നിന്ന് ആരംഭിച്ച് ക്രമേണ ഗൃഹസ്ഥം, വാനപ്രസ്ഥം, സന്യാസം, അതാണ് 4 ആശ്രമങ്ങളെ. അല്ലെ, ബ്രഹ്മചര്യം, ഗൃഹസ്ഥം, വാനപ്രസ്ഥം, സന്യാസം എന്നീ ആശ്രമ വ്യവസ്ഥയിലേക്ക് പടിപടിയായി പുരോഗമിക്കുന്നു. 25 വയസ്സ് വരെ നമ്മൾ ബ്രഹ്മചര്യം
അതാണ് കുട്ടികള് ആ സമയത്ത് തൻ്റെ വിദ്യാഭ്യാസമൊക്കെ പൂർത്തിയാക്കുന്നു. അത് കഴിഞ്ഞ് 25 വയസ്സ് കഴിയുമ്പോൾ ഗൃഹസ്ഥം, അത് കഴിഞ്ഞ് ഒരു 50 വയസ്സ് കഴിയുമ്പോൾ വാനപ്രസ്ഥം എന്ന് വെച്ചാൽ കാട്ടിലേക്ക് പോവല്ല. നമ്മൾ കുറച്ച് ഡിറ്റാച്ച്മെന്റ് ഇങ്ങനെ വന്നുകൊണ്ടേയിരിക്കണം. അത് കഴിഞ്ഞ് എല്ലാം വിടുന്ന ഒരവസ്ഥ, സന്യാസം. ഈ ആശ്രമവ്യവസ്ഥയിലേക്ക് പടിപടിയായി പുരോഗമിക്കുന്നു. ഇത്തരം പരിശീലനം നൽകുന്ന ധർമ്മ സംസ്ഥാപനങ്ങളെ വർണ്ണാശ്രമ ധർമ്മം അഥവാ സനാതന ധർമ്മ സിദ്ധാന്ത സംഹിത എന്ന് വിശേഷിപ്പിക്കുന്നു. ആകയാൽ ഒരുവൻ കുറഞ്ഞത് 50 വയസ്സ് പൂർത്തിയാകുമ്പോഴെങ്കിലും കുടുംബ സാമൂഹിക രാഷ്ട്രീയ ബന്ധങ്ങൾ നിർബന്ധമായും ഉപേക്ഷിക്കേണ്ടതാണ്. വാനപ്രസ്ഥാശ്രമത്തിലും സന്യാസാശ്രമത്തിലും പരിശീലനം നൽകുന്നത് അടുത്ത ജന്മത്തിനുള്ള തയ്യാറെടുപ്പിന് വേണ്ടിയാണ്. നമ്മൾ വയസ്സായാലും താക്കോലും കൊടുക്കൂല, എല്ലാം എല്ലാം എൻ്റെ കൈപ്പിടിയില്, ഞാൻ കഴിഞ്ഞിട്ട് മതി, എന്താണ് തല്ലിരിക്കുമ്പോ വാലാടരുത് അങ്ങനെയൊക്കെ പറഞ്ഞ് പേടിപ്പിച്ച് നിൽക്കും. ഇപ്പൊ അതല്ല, ഇപ്പൊ നേരെ തിരിച്ചാണ് അല്ലെ. അവിടെ മിണ്ടാണ്ടിരുന്നോളാൻ പറയും. ഭൗതികവാദികൾ കുടുംബ സാമൂഹിക രാഷ്ട്രീയ ബന്ധങ്ങളിൽ നിന്ന് വേർപെടാൻ യത്നിക്കാതെ, നമ്മുടെ രാഷ്ട്രീയക്കാരെ തന്നെ അറിയാലേ, നടക്കാൻ പോലും ബുദ്ധിമുട്ടിക്കൊണ്ടാണ്, എന്നാലും അവര് ആ കസേര വിടാനായിട്ട് തയ്യാറല്ല. യത്നിക്കാതെ കുടുംബകാര്യങ്ങളിൽ കൂടുതൽ ചേർന്ന് നിൽക്കുന്നു. അപ്രകാരം അവർ പ്രകൃതി നിയമത്തിന്റെ ഇരകളായിത്തീരുന്നു. പ്രകൃതി നിയമം അവസാനം എന്താണ്? യാതൊരു വിലയുമില്ലാത്ത ഒരു നായ്ക്കളുടെ ഗതി നമ്മൾക്ക് വന്നു ചേരും. അവരവരുടെ പ്രവൃത്തികൾക്ക് അനുസൃതമായ സ്ഥൂല ശരീരങ്ങൾ വീണ്ടും പ്രാപ്തമാക്കുകയും ചെയ്യുന്നു. വിഡ്ഢികളായ അത്തരം നേതാക്കൾക്ക് ജീവിതാന്ത്യത്തിൽ ജനങ്ങളിൽ നിന്നും ചില ബഹുമതികളൊക്കെ ലഭിച്ചേക്കാം. നല്ല ഭരണം കാഴ്ചവെച്ചു, അങ്ങനെ പോലീസിന്റെ അകമ്പടിയോടെയുള്ള എന്താണ് മരണാനന്തര ചടങ്ങുകളും അതൊക്കെ നടത്തി അങ്ങനെയൊക്കെ ലഭിച്ചേക്കാം. എന്നാൽ എല്ലാവരുടെയും കൈകാലുകൾ ദൃഢബദ്ധമായി കെട്ടിയിട്ടിരിക്കുന്ന പ്രകൃതി നിയമത്തിൽ നിന്നും മുക്തനാകാൻ അത്തരം നേതാക്കൾക്ക് സാധിക്കുമെന്ന് അത് അർത്ഥമാക്കുന്നില്ല. അവര് ആ ഭൗതികതയിൽ മുങ്ങിക്കൊണ്ട് തന്നെയാണ് പോകുന്നത്. ആകയാൽ കുടുംബം, സമൂഹം, രാജ്യം ഇവയുമായി ബന്ധപ്പെട്ട സകലതിനോടുമുള്ള ആശാപാശങ്ങളെ, എന്താണ് ആശാപാശം? കയറ് നമ്മളെ കലിയും കാലും ഒക്കെ ബന്ധിച്ചിട്ടിരിക്കണം അല്ലെ. ആശാപാശങ്ങളെ ഭഗവത് ഭക്തിയുത സേവനത്തിലേക്ക് മാറ്റിക്കൊണ്ട് ഓരോരുത്തരും സ്വമേധയാ കുടുംബ ബന്ധങ്ങളെ ഉപേക്ഷിക്കുന്നതാണ് ഏറ്റവും ഉത്തമം. എല്ലാവരും പറയും, അയ്യോ അമ്മയില്ലെങ്കിലും അച്ഛനില്ലെങ്കിലൊക്കെ എന്താ സംഭവിക്കുക, ഇല്ലെങ്കിൽ പറ്റില്ല എന്നൊക്കെ പറയും. അതൊക്കെ വെറുതെ തോന്നണം. ഒരാൾ പോയി കഴിഞ്ഞാല് പറഞ്ഞില്ലേ, ഏറ്റവും കൂടുതൽ 1 മാസം, അത് കഴിഞ്ഞാൽ 41, അത് കഴിഞ്ഞാൽ എന്താണ്, ആദ്യത്തെ 1 വർഷം വേണമെങ്കിൽ നമ്മളെ പറ്റി അവര് ഓർക്കാം. ആ ഇതും കൂടി കഴിഞ്ഞാല് പിന്നെ എന്നായിരുന്നു, ഏത് മാസമായിരുന്നു, അങ്ങനെയാവും നമ്മളെ പറ്റിയുള്ള ചിന്ത അല്ലെ. അത് നമ്മൾക്ക് തന്നെ അറിയാം. അങ്ങനെയാണ് ഓരോ സാഹചര്യങ്ങൾ വരുമ്പോൾ. പിന്നെ ആണ്ടിന് വരണോ, ഈ പ്രാവശ്യം വരാൻ പറ്റില്ല കേട്ടോ, അങ്ങനെയൊക്കെ പറഞ്ഞു പിടിച്ച് പിന്നെ ആണ്ടുമില്ല ഒന്നുമില്ല, അങ്ങനെയായിട്ട് പോകും. അഭിലാഷങ്ങൾക്കായുള്ള ഒരു സന്ദർഭം ഒരുവന് നിശ്ചയമായും ലഭിക്കണം. അല്ലാത്ത പക്ഷം ഇത്തരം രോഗഗ്രസ്തമായ ആഗ്രഹങ്ങൾ ഉപേക്ഷിക്കുന്നതിന് അവസരമില്ലാതെ വരും. നമ്മൾ വിചാരിക്കും എൻ്റെ മക്കളൊന്നും അങ്ങനെയല്ല, എൻ്റെ മക്കൾ അങ്ങനെ ചെയ്യും ഇങ്ങനെ ചെയ്യും, ഒരു ഇതുമില്ല. കുമാരനാശാൻ പറഞ്ഞ പോലെ മാമ്പു കൊണ്ടും മക്കളെ കണ്ടും കൊതിക്കരുത്, അതെപ്പോ വേണമെങ്കിലും കൊഴിഞ്ഞു പോകാം. അതുപോലെയാണ്. അപ്പൊ നമ്മളെ പറ്റി പോലും നമ്മൾക്ക് ഒരു ഉറപ്പില്ലാത്ത സ്ഥിതിക്ക് മറ്റുള്ളവരെ പറ്റിയും നമ്മൾ അതൊന്നും ആശിക്കരുത്. എല്ലാത്തിൽ നിന്നും ഒരു വിടുതല് ഇപ്പോഴേ തന്നെ. കൂട്ടുപിടിക്കേണ്ടത് ആരെയാണ്? ഭഗവാനെ മാത്രം കൂട്ടുപിടിക്കുക. ഈ ഗ്രന്ഥങ്ങൾ കേൾക്കുക, വായിക്കുക, അതില് തന്നെ നമ്മുടെ സന്തോഷം കണ്ടെത്തുക. ജീവസത്ത ശാശ്വതനാകിയാൽ നൈസർഗികമായ അവന്റെ ആഗ്രഹങ്ങളും ശാശ്വതമാണ്. ഇപ്പൊ നമുക്ക് ഓരോന്നും കഴിയുമ്പോൾ കുറച്ചു നേരമെങ്കിലും എന്തെങ്കിലും ഒന്ന് മൊബൈൽ നോക്കിയിരുന്ന മനസ്സിനാകെ ഒരു പ്രയാസമാണ്. അയ്യോ ഇത്രയും നേരം എൻ്റെ പോയല്ലോ എന്ന് വിചാരിച്ചുകൊണ്ട് അപ്പോഴത്തേനും നമ്മൾ എന്ത് നോക്കും, അടുത്ത ക്ലാസ് എപ്പോഴാണ്, അല്ലെന്നുണ്ടെങ്കിൽ എന്തെങ്കിലും ഇതുപോലെ ഭഗവാനെ കുറിച്ചുള്ള മെസ്സേജുകൾ എന്തെങ്കിലും വന്നിട്ടുണ്ടോ എന്ന് പറഞ്ഞു. പക്ഷെ നമ്മളെ ഇങ്ങനെ ഭൗതികതയിലേക്ക് വലിച്ചുകൊണ്ട് പോകാൻ സഹായിക്കുന്ന ഒരു സാധനം കൂടിയാണ് മൊബൈൽ അല്ലെ. നമ്മൾ ആവശ്യമില്ലാതെ നോക്കിക്കൊണ്ടേയിരിക്കുകയും ചെയ്യും. അതുകൊണ്ട് അപ്പൊ എപ്പോഴും പക്ഷെ സന്തോഷം എന്ന് പറഞ്ഞൊരു സംഭവം അതിൽ തോന്നുകയില്ല.
അപ്പൊ അങ്ങനെയാണ് ജീവസത്തയുടെ ഒഴിച്ചുകൂടാനാവാത്ത ഘടകമാണ് അഭിലാഷം. ജീവസത്ത ശാശ്വതനാകിയാൽ നൈസർഗികമായ അവന്റെ ആഗ്രഹങ്ങളും ശാശ്വതമാണ്. ആയതിനാൽ ഒരുവന് ആഗ്രഹങ്ങളെ ഇല്ലാതാക്കാൻ കഴിയില്ല. പക്ഷേ എന്ത് വേണം? ആശാവിഷയങ്ങളെ മാറ്റാൻ സാധ്യമാണ്. നമ്മൾ ആ വിഷയം മാറ്റിയിട്ട് എങ്ങോട്ട് കാണിക്കണം? ഭഗവാനിലേക്കുള്ള വിഷയത്തിലേക്ക് മാറ്റണം. ഞാൻ പറഞ്ഞില്ലേ, മൊബൈല് നമ്മൾ എന്തിനു വേണ്ടി ഉപയോഗിക്കണം? ഭാഷണങ്ങളും ക്ലാസ് കേൾക്കാനും ഭഗവാന്റെ കഥകൾ കേൾക്കാനും അതിനായിട്ടൊക്കെ മാറ്റണം. അതാണ് വിഷയങ്ങളെ മാറ്റാൻ സാധ്യമാണ്. അതിനാൽ സ്വഭവനമായ ഭഗവത് സന്നിധിയിലേക്ക് മടങ്ങിപ്പോകുന്നതിനുള്ള ആഗ്രഹം ഒരുവൻ നിശ്ചയമായും വളർത്തിയെടുക്കണം. ഈ പേടി നമ്മൾ അങ്ങോട്ട് വിട്ടുകളയണം. അയ്യോ ഞാൻ മരിക്കുവോ, ഞാൻ മരിച്ചാൽ എന്താവും സ്ഥിതി? ഒന്നുമില്ല, ഒന്നും സംഭവിക്കില്ല എന്നുള്ളത് അവരുടെ മനസ്സിനെ പറഞ്ഞ് പഠിപ്പിക്കുക. മാതാജിക്ക് അങ്ങനെ പറയാം, എൻ്റെ വീട്ടിലൊന്നും അങ്ങനെയല്ല എന്ന് നോക്കണ്ട. അത് കഴിഞ്ഞു കഴിഞ്ഞാല് നമ്മള് ഓരോ ദിവസം കഴിയുന്തോറും അവര് അതായിട്ട് പൊരുത്തപ്പെടും, നമ്മൾ പൊരുത്തപ്പെടും. എന്നിട്ടല്ലേ അപ്പൊ എല്ലാവരും ഏത് കൊച്ചുകുട്ടികളുണ്ട് അവരുണ്ട് അവര് നോക്കിക്കോളും, അച്ഛനമ്മയെ നോക്കിക്കോളും. നമ്മളില്ലെന്നുണ്ടെങ്കിൽ അവരാരെങ്കിലും അതിന് ആരെങ്കിലും പൈസ കൊടുത്താലും അല്ലെങ്കിൽ ഡേ കെയറിൽ കൂടെ പറഞ്ഞയച്ചാലും എന്തെങ്കിലും ചെയ്യും. പക്ഷെ നമ്മളുള്ളിടത്തോളം നമുക്ക് പറ്റണ കാര്യങ്ങൾ നമ്മൾ ചെയ്തു കൊടുക്കണം. പക്ഷെ അവരോട് ഒട്ടാൻ പാടില്ല. ഒട്ടാതെ മാത്രമല്ല അവന്റെ ആഗ്രഹങ്ങളെല്ലാം സേവന മനോഭാവത്തെ കേന്ദ്രീകരിച്ചുള്ളതാകുന്നു. രാജ്യത്തെ പരമാധികാരി മുതൽ തെരുവിൽ കിടക്കുന്ന നിസ്സാരനായ നിർധനൻ വരെയുള്ള എല്ലാവരും ഏതെങ്കിലും തരത്തിലുള്ള സേവനം മറ്റുള്ളവർക്ക് ചെയ്യുന്നുണ്ട്. എല്ലാവരും സേവന മനോഭാവമാണ് നമുക്കുള്ളത്. പക്ഷെ ശരിയായ സേവനം ആരോടാണ് ചെയ്യേണ്ടത്? ഭഗവാന് വേണ്ടി ചെയ്യുക. സേവന വ്യഗ്രതയെ ഭൗതികതയിൽ നിന്നും ആത്മീയതയിലേക്ക്, അഥവാ ചെകുത്താനിൽ നിന്നും ദൈവത്തിലേക്ക്. കുടുംബ ബന്ധങ്ങളിലുള്ളത് എല്ലാവരും ചെകുത്താന്മാരാണ്, അല്ലെ? ആ ചെകുത്താനിൽ നിന്ന് ദൈവത്തിലേക്ക് മാറ്റിയാൽ മാത്രമേ അത്തരം സേവന മനോഭാവത്തിന്റെ പരിപൂർണത കൈവരിക്കാൻ കഴിയുള്ളൂ. അപ്പൊ ഇത്രയും വലിയൊരു ഭാവാർത്ഥം എന്നത് ശ്ലോകം 16. ഗൃഹാത് പ്രവജിതോ ധീര പുണ്യതീർത്ഥ ജലപ്ലുത ശുചവിവിക്ത ആസീനോ വിധിവത് കപ്ലിതാസനെ. ഗൃഹാത് പ്രവ്രജിതോ ധീര പുണ്യതീർത്ഥ ജലപ്ലുത ശുചവിവിക്ത ആസീനോ വിധിവത് കപ്ലിതാസനെ. ഗൃഹാത് ഭവനത്തിൽ നിന്നും പ്രവ്രജിത ഇതിന് ശേഷം ധീരഹ നിയന്ത്രണമുള്ള പുണ്യമുള്ള തീർത്ഥ ജല ആപ്ലുത കഴുകി ശുചിത്വമാക്കി വിവിക്തേ ആസീന വിധിവത് ശേഷം ആസനെ ഇരിപ്പിടത്തിൽ നമ്മൾ എന്ത് വേണം? കുറച്ച് സമയം നമ്മൾ സ്വസ്ഥമായിട്ട് നല്ല ആരോഗ്യസ്ഥിതി ഉള്ളപ്പോൾ ഇങ്ങനെയൊക്കെ പുറത്തു പോയി നല്ല നമ്മുടെ നദികളുടെ തീരത്തൊക്കെ പോയി അവിടെയൊക്കെ കുളിച്ചൊന്ന് ശുദ്ധമായി ഏകാന്തതയിലൊക്കെ ഒന്ന് എല്ലാം ഉപേക്ഷിച്ച് ഇരിക്കാനുള്ള ഒരു അവസരം നമ്മൾ ഉണ്ടാക്കണം. അതിനു വേണ്ടിയാണ് നമ്മൾ വൃന്ദാവനം, മധുര അവിടെ ഇവിടെയൊക്കെ പോണത്, അല്ലേ? പക്ഷെ അവിടെ ചെന്നാലും നമ്മൾ എന്താണ്, അയ്യോ എന്ത് മേടിക്കാനുണ്ട്, ഇവിടെ പോണില്ലേ, ഇവിടെ പോണില്ലേ, മാർക്കറ്റിൽ പോണില്ലേ എന്നും പറഞ്ഞ് അവിടെയും വെച്ച് കിടന്ന് ബേളം വെച്ചുകൊണ്ടിരിക്കും, അല്ലെ? അവിടെ പോയില്ലേ ഇവിടെ പോയില്ല എന്ന് വിചാരിച്ചു. അങ്ങനെയല്ല, നമ്മളെ മനസ്സ് സ്വസ്ഥമായിട്ട് ആയിരിക്കണം. തീർത്ഥസ്ഥലങ്ങളിലേക്ക് വേണം, ഒന്നിനും തിരക്ക് കൂട്ടാതെ. ഒരുവൻ തീർച്ചയായും ഗൃഹം ഉപേക്ഷിച്ച് ആത്മനിയന്ത്രണം പരിശീലിക്കണം. ഒന്നില്ല, നമ്മുടെ അടുത്തുള്ള അങ്ങനെയുള്ള അമ്പലങ്ങളിലൊക്കെ പോയി അവിടെയൊക്കെ പോയി കുറച്ചു നേരമൊക്കെ ഇരുന്ന് അങ്ങനെയൊക്കെ വരാനായിട്ട് ശ്രമിക്കണം. ഒരുവൻ തീർച്ചയായും ഗൃഹം ഉപേക്ഷിച്ച്, അതായത് ഗൃഹത്തിനോടുള്ള എത്ര അറ്റാച്ച്മെന്റ് അങ്ങോട്ട് വിട്ട് കളയുക, അത് ഉപേക്ഷിച്ച് ആത്മനിയന്ത്രണം പരിശീലിക്കണം. ഒരു പുണ്യസ്ഥലത്ത് നിത്യേന സ്നാനം ചെയ്യുകയും യഥാർഹമായ പവിത്രതയുള്ള ഒരു ഏകാന്ത സ്ഥലത്ത് ഉപവിഷ്ടനാകുകയും വേണം. ഭാവാർത്ഥം ജയശ്രീല പ്രഭുവാദ്. ശ്രേഷ്ഠമായൊരു അടുത്ത ജീവിതത്തിലേക്ക് തയ്യാറെടുക്കുന്നതിന് ഒരുവന് തീർച്ചയായും
അവൻ്റേതെന്ന് അവകാശപ്പെടുന്ന ഗൃഹം ഉപേക്ഷിച്ച് യാത്രയാകേണ്ടിയിരിക്കുന്നു. നമ്മളിവിടെ കെട്ടിപ്പിടിച്ചിരിക്കുക അല്ലെ, നിൽക്കരുത്. നമ്മള് എന്താണ്, മക്കൾ വരുമ്പോ എന്താണ്, അച്ഛനും അമ്മ ഉണ്ടല്ലോ, അച്ഛനും അമ്മ ഇവിടെ നിൽക്ക് എന്ന് പറഞ്ഞാൽ അവരും ഒക്കെ ഇങ്ങനെ കറങ്ങാൻ നടക്കും. നമ്മളാണെങ്കിൽ ഒരു കാവൽ നായ്ക്കളെ പോലെ അയ്യോ ഇത് പൂട്ടിയിട്ട് പോകാൻ പറ്റൂല, പൂട്ടിയിട്ടാല് കള്ളൻ കയറും, അത് കയറും, ഇത് കയറും എന്ന് പറഞ്ഞാൽ ആര് വിളിച്ചാലും ഒരുത്തിലും പോകൂല, എൻ്റെ മുറി, എൻ്റെ കട്ടില്, എൻ്റെ കിടക്കാന്ന് പറഞ്ഞുകൊണ്ട് അവിടെ ഇരിക്കും അല്ലെ. ശ്രേഷ്ഠമായൊരു അടുത്ത ജീവിതത്തിലേക്ക് തയ്യാറെടുക്കുന്നതിന് എന്താണ്, എല്ലാം വിടാനായിട്ടുള്ള ഒരു മനസ്സ് വേണം. തീർച്ചയായും അവൻ്റേതെന്ന് അവകാശപ്പെടുന്ന ഗൃഹം ഉപേക്ഷിച്ച് യാത്രയാകേണ്ടിയിരിക്കുന്നു. 50 വയസ്സ് കഴിഞ്ഞ ഒരുവൻ കഴിയുന്നത്ര വേഗം കുടുംബ ബാധ്യതകളിൽ നിന്ന് വിരമിക്കണമെന്ന് വർണ്ണാശ്രമ ധർമ്മം അഥവാ സനാതന ധർമ്മം നിർദ്ദേശിക്കുന്നു. സമയമായി മാതാജി, ഹരേ കൃഷ്ണ. നമ്മൾ വിരമിക്കാൻ സമയമായി. ആ കുടുംബജീവിതം അതൊക്കെ എഴുതി വെച്ചു കൊടുക്കണം. ഞങ്ങൾ അതൊക്കെ ചെയ്തു കേട്ടാ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. അതൊക്കെ എഴുതി വെച്ചു കൊടുക്കേണ്ട സമയമായി, അവരെ പാടായി എന്നുള്ള മട്ടില് നമ്മൾ അതൊക്കെ ചെയ്തു വെക്കണം. പിന്നെ അല്ലെന്നുണ്ടെങ്കിൽ അവസാനം ഇതിനും കൂടി കടിപിടി കൂടി അങ്ങനെ വെച്ചുകൊണ്ടിരിക്കും. അപ്പൊ എല്ലാതും ഓരോരുത്തർക്ക് വേണ്ടതൊക്കെ ചെയ്തു കൊടുത്ത് അതൊക്കെ അത് ചെയ്ത് നമ്മൾ സ്വസ്ഥായിട്ട് ഒന്ന് അതിൽ നിന്നൊക്കെ അകന്നിരിക്കണം. 50 വയസ്സ് കഴിഞ്ഞ ഒരുവൻ കഴിയുന്നത്ര വേഗം കുടുംബ ബാധ്യതകളിൽ നിന്ന് വിരമിക്കണമെന്ന് വർണ്ണാശ്രമ ധർമ്മം അഥവാ സനാതന ധർമ്മം നിർദ്ദേശിക്കുന്നു. കുടുംബത്തിന്റെ സന്തോഷത്തിന്റെയും ഉന്നത നിലവാരമുള്ള സുഖ സൗകര്യങ്ങളെയും ആസ്പദമാക്കിയുള്ളതാണ് ആധുനിക പരിഷ്കാരം. ആകയാൽ ഔദ്യോഗിക ജീവിതത്തിൽ നിന്നും വിരമിച്ച ശേഷം സ്ത്രീകളാലും കുട്ടികളാലും അലങ്കരിക്കപ്പെട്ട എല്ലാ സജ്ജീകരണങ്ങളും ഉള്ള ഗൃഹത്തിൽ നിന്നും പുറത്തു പോകാതെ വളരെ സുഖകരമായൊരു ജീവിതമാണ് ഇവരും ആഗ്രഹിക്കുന്നത് അല്ലെ. റിട്ടയർ ആയി കഴിഞ്ഞാല് ഒന്നുമില്ല, നല്ല കുറെ പൈസയൊക്കെ റിട്ടയർമെന്റിന് ശേഷം കിട്ടും. അതൊക്കെ ആയിട്ട് അവന് സന്തോഷമായിട്ട് ഇങ്ങനെ വീടൊക്കെ എല്ലാ സുഖ സൗകര്യങ്ങളൊക്കെ ആയി പുറത്തേക്കേ പോവില്ല. പോയാലും അപ്പൊ തന്നെ അയ്യോ എനിക്ക് എൻ്റെ വീട്ടില് പോയി കിടന്നാലേ ഉറക്കം വരുള്ളൂ എന്നുള്ളൊരു മട്ടിയിലാവും നമ്മള്. വളരെ സുഖകരമായൊരു ജീവിതമാണ് ഏവരും ആഗ്രഹിക്കുന്നത്. ഉന്നത സർക്കാർ ഉദ്യോഗസ്ഥരും മന്ത്രിമാരും കനത്ത പ്രതിഫലം ലഭിക്കുന്നതും ബഹുമാന ചിഹ്നവുമായ അവരുടെ പദവികളെ മരണം വരെ പറ്റിപ്പിടിച്ചു നിൽക്കുന്നു. മാത്രവുമല്ല ഗൃഹജ സൗഖ്യങ്ങൾ ഉപേക്ഷിക്കാൻ അവർ സ്വപ്നത്തിൽ പോലും ആഗ്രഹിക്കുന്നില്ല. അത്തരം വ്യാമോഹങ്ങളാൽ വലയം ചെയ്യപ്പെട്ട ഭൗതികവാദികൾ കൂടുതൽ സുഗത ജീവിതത്തിന് വിവിധ പദ്ധതികൾ ആസൂത്രണം ചെയ്യുന്നു. എന്നാൽ ഒട്ടും ദയയില്ലാതെ പെട്ടെന്ന് ഒരു നാൾ പൈശാചികമായ മരണം കടന്നു വരികയും അവന്റെ ആഗ്രഹങ്ങൾക്ക് വിപരീതമായി ആ മഹാ ആസൂത്രകനെ കൂട്ടിക്കൊണ്ടുപോവുകയും ചെയ്യുന്നു. ഇതൊക്കെ നമ്മള് എല്ലാം കണക്ക് കൂട്ടി വെച്ചാലും ആര് വരും, കോമാളിയായിട്ട് മരണം വന്നിട്ട് നമ്മളെ തട്ടിക്കൊണ്ടുപോകും. അപ്രകാരം മറ്റൊരു ശരീരം സ്വീകരിക്കുന്നതിന് വേണ്ടി വർത്തമാന ശരീരം ഉപേക്ഷിക്കാൻ അയാൾ നിർബന്ധിതനാക്കുന്നു. ഇപ്പൊ ഞാൻ എന്റേത് എന്ന് പറഞ്ഞിട്ട് കൂട്ടി കൂട്ടി വെച്ചത്, ഞങ്ങളുടെ അടുത്ത ഒരാൾ ഉണ്ടായിരുന്നു, അയാൾ മരിച്ചു കിടക്കുമ്പോള് അയാളെ ബെഡ് എടുത്ത് പുറമെ ഇടാൻ നോക്കിയപ്പോഴാണ് അതിന്റെ താഴെയിൽ അടുക്കടുക്കായിട്ട് പൈസ ഇങ്ങനെ നിരത്തി വെച്ചിരിക്കുകയായിരുന്നു. കുറേയൊക്കെ ചെതൽ വന്നിട്ടും അങ്ങനെ വെച്ചിട്ട് അതിന്റെ മുകളിലാണ് അദ്ദേഹം കിടന്നിരുന്നത്. ഇപ്പൊ എന്തായി, വല്ലതും ഉണ്ടാകാൻ പറ്റിയ ഒരാളും എടുക്കാനും അലമാരി തുറന്നാലും പോലും കാണാതിരിക്കാൻ ഇതില് ബെഡിന്റെ താഴെ എല്ലാം വിരിച്ച് പൈസ അടുക്കടുക്കായിട്ട് വെച്ചിട്ടാണ് ഇത്. അവസാനം സ്വന്തം ഭക്ഷണം ഒരാളെയും കൊണ്ടുവരാനോ അങ്ങനെ ഭക്ഷണം പോലും കിട്ടാത്ത ഒരവസ്ഥയില് മരിച്ചു. അങ്ങനെ അപ്പൊ ഒന്ന് ആലോചിച്ച് നോക്കിയാൽ ഏറ്റവും പ്രസിദ്ധനായ ഒരാളായിരുന്നു, ഒരു തറവാട്ടിന്റെ വലിയ ആള്. അപ്പൊ അങ്ങനെയാണ് നമ്മൾ ഒന്ന് വിചാരിക്കുന്നു, ദൈവം ഓരോ കണക്കൂട്ടലുകളും അത് വെച്ചിട്ടുണ്ട് അല്ലെ. അപ്പൊ സ്വന്തം കർമ്മഫലങ്ങൾക്കനുസരിച്ച് 84 ലക്ഷം ജീവിവർഗങ്ങളിൽ ഏതെങ്കിലും ഒരു വ്യത്യസ്ത ശരീരം സ്വീകരിക്കുവാൻ അത്തരമൊരു ആസൂത്രകൻ നിർബന്ധിതനായിത്തീരുന്നു. അപ്പൊ ഏറ്റവും ഒരു ക്ലാസ്സിൽ കേട്ടതാണ്, ഏറ്റവും അധികം എന്റേതെന്ന് വെച്ച് ആ ഭാഗത്തേക്കൊന്നും കടത്താത്ത ഒരാള് മരിക്കുമ്പോ എന്തായിട്ട് തീരും, കാലത്ത് ക്ലാസ്സിൽ പറയാൻ പറ്റി, എന്താണ്, നായായിട്ട് തീരും. എപ്പോഴും കുരച്ചോണ്ടിരിക്കും. ആരെങ്കിലും നമ്മുടെ മുറ്റത്തേക്ക് വന്നാല് ഇങ്ങോട്ട് വരാൻ പാടില്ല എന്ന് പറഞ്ഞ് കുരച്ചുകൊണ്ടിരിക്കുന്ന ഒരു നായയുടെ ജന്മമാണ് നമ്മൾക്ക് കിട്ടുക. എന്നാലോചിച്ച് നോക്കിയ എന്തൊരു ജന്മമാണ്. തൊടലിയിൽ കെട്ടിയിട്ടിട്ട് അതാണ് ജോലി, കുരയ്ക്കുക. ആരെയും ആ പറമ്പിൽ കടിപ്പിക്കാതെ കുരച്ചുകൊണ്ടിരിക്കണം ജീവിതം. അത് വേണോ അതോ നമ്മള്
വേണ്ട, ഇനിയൊരു ജീവിതം വേണ്ടാന്ന് വിചാരിച്ച് തിരിച്ചു പോകേണ്ടിയാണോ എന്ന് നമ്മൾ തന്നെയാണ് ആലോചിക്കേണ്ടത് അല്ലേ. 84 ലക്ഷം ജീവിവർഗങ്ങളിൽ ഏതെങ്കിലും ഒരു വ്യത്യസ്ത ശരീരം സ്വീകരിക്കാൻ അത്തരം ഒരു ആസൂത്രകൻ നിർബന്ധിതനായിത്തീരുന്നു. നമ്മൾക്ക് എനിക്കിത് വേണ്ട എന്ന് പറയാനായിട്ട് യാതൊരു ഇതുമില്ല. നമ്മള് ഇത് ആനയുടെയാണോ, ആനയുടെ, പട്ടിയുടെയാണോ, പൂച്ചയുടെയാണോ, അല്ലെങ്കിൽ ഒരു മരമാണോ, എല്ലാവരും വരുന്നവരും പോരുന്നവരും ഒക്കെ കത്തി കൊണ്ടും വെട്ടലും പിടിക്കലും ഒക്കെ ആയി നിൽക്കുന്ന ഒരു മരത്തിനെ ആയിരിക്കാം നമ്മൾക്ക് കിട്ടുക അല്ലെ. മരം ആയിട്ട് നിൽക്കേണ്ടി വരും. അങ്ങനെ ഒന്ന് ആലോചിച്ച് നോക്കിയേ, ഡ്രസ്സ് പോലും ഇടാതെ നിൽക്കേണ്ട ഒരവസ്ഥയിൽ വരും. അത് വേണമെന്ന് നമ്മള് ഇപ്പൊ അങ്ങനെ തീരുമാനിക്കാനുള്ള ഒരു അവസരമാണ് നമുക്ക് മനുഷ്യജന്മം. പക്ഷെ അത് കഴിഞ്ഞാല് നമ്മൾക്ക് അതില് നിർബന്ധിതനായി തീരുകയാണ് ചെയ്യണേ. കുടുംബ സൗഖ്യങ്ങളിൽ അത്യന്തം പ്രിയമുള്ളവർക്ക് കഴിഞ്ഞ സമയം പാപനിർഭരമായ ജീവിതം ഉണ്ടല്ലോ കുറെ. അപ്പൊ നമുക്ക് ഇവിടെ നിർത്തിയാലോ? 8 മണിയായി. ഒത്തിരി ഉണ്ടോ മാതാജി? മാതാജി. അടുത്ത ജീവിതത്തിന് വേണ്ടി സ്വയം തയ്യാറെടുക്കണം എന്നതാണ് അടിസ്ഥാന തത്വം. അപ്പൊ അതെല്ലാവരും മനസ്സിലോർക്കുക. നമ്മള് എന്ത് വേണമെന്ന് ചോയ്സ് നമ്മൾക്കുണ്ട് അല്ലെ. എന്താണ് വേണ്ടതെന്നുള്ള ഒരു ചോയ്സ് നമുക്ക് തീരുമാനിക്കാം. പക്ഷേ അത് നല്ല കാര്യത്തിലേക്ക് ആവാനായിട്ട് ഭഗവാൻ സഹായിക്കട്ടെ. ഹരേ കൃഷ്ണ. ഭഗവാനെ കൂട്ടുപിടിക്കാം. വാഞ്ചകൽപതരുഭ്യശ്ച കൃപാസിന്ധുഭ്യേവ പതിതാനാം പാവനേഭ്യോ വൈഷ്ണവേഭ്യോ നമോ നമഃ. അനന്തകോടി വൈഷ്ണവ ഭക്തവൃന്ദിക്ക് ജയ്. ശ്രീല പ്രഭു ആദി